നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താലോ? നാളെ പറയാടാ. ഗുഡ് നൈറ്റ്. ഇത് എത്ര ദിവസം എടുക്കും? ഇതൊരു 10 ദിവസം എന്തായാലും എടുക്കും. 10 ദിവസം ഒന്നും പോരാ, അതിലും കൂടുതൽ എടുക്കും. ഒരു 11, 12, 13 ദിവസം കൂട്ടിക്കും. ചിലപ്പോ അതിലും കൂടും. ഞാനൊന്ന് ആലോചിക്കട്ടെ. വേണ്ട ബ്രോ, വരണ്ട. അതല്ലേ ഇമ്പോർട്ടന്റ്. അതൊക്കെ ചെയ്ത് കാര്യങ്ങൾ നടക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം. എടാ എന്ത് പരിപാടിയാ എന്നെ കൂടാതെ? നിങ്ങക്ക് ചിന്തിക്കാൻ പറ്റണ്ടോ? അപ്പൊ അതിന്റെ മന്നം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ട്രാവൽ പ്ലാൻ ഉണ്ടാക്കാം. ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാൽ താൻ വിശ്വസിക്കുവോ? ഇടോ, തെക്കനിയിലെ തമിഴ്ത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ. ദാസപ്പനും കാട്ടുപറമ്പനും ഒക്കെ സാക്ഷികളാ. ഇതാണ് മാർഗങ്ങൾ. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി. ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ എതിർള്ള സ്റ്റെപ്സ് ആയത്. നീ എന്താ ആലോചിക്കുന്നത്? എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്. നീ വേഗം കാണിക്കേ. പുള്ളി ഒരിക്കലും പഠിക്കാൻ പറ്റാത്ത പണി പഠിച്ചോണ്ടിരിക്കുക. എന്ത് പണിയോ? ഡാൻസ്. വാതരോഗമാണെന്ന് തോന്നുന്നു. അപ്പൻ പറഞ്ഞ തല്ലിപ്പൊളികളിൽ 2 പേർ, ഷൈനുവും മുള്ളൻ ചന്ദ്രപ്പനും. കഥ പറയും കിളിയെ പറന്നു പാടിവാ, ഇതുവഴി പാതിരാക്കിരി വരുപാൽ കടൽ കിളി. ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂനുള്ളിവാ മലക്കാവിലൂടെ വാ. കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽ. ഞങ്ങളുണ്ടടാ നിന്റെ കൂടെ. അതേടാ, സുഹൃത്ത് ബന്ധമാണ് ഏറ്റവും വലുത്. ഒരാഴ്ചയല്ല, വേണമെങ്കിൽ 1 മാസം നിനക്ക് വേണ്ടി ഇവിടെ നിൽക്കും ഇവർ രണ്ടുപേരും. عندي خوش فصلة يا اخي، تفوز تفوز والله خوش رقصة يا اخي، دوس دوس عندي خوش فصلة. സൈക്യാട്രിയിൽ നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് അങ്ങനെ കൃത്യമായൊരു ഡെഫിനിഷനില്ല. ലോക നിലവാരമുള്ള പല വിദഗ്ധരുമായും ഞാൻ ഈ വിഷയം ചർച്ച ചെയ്തു പലവട്ടം. അവരും കൈമലർത്തി. ഇങ്ങോട്ട് നോക്കിയേ. ഇതാണ് മാർഗങ്ങൾ. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി. ഇയാൾ എന്തായി കാണിക്കുന്നത്? ഞാൻ സാരിയൊക്കെ കൊടുത്തിറങ്ങിട്ട് എങ്ങനെയുണ്ടടി? നന്നായിട്ടുണ്ട്. കരി ഇത്തിരി കൂടുതലല്ലേ? കരി നിന്റെ മുഖത്ത് പൊടി. അയ്യോ, എന്റെ മുഖത്ത് കരിയേ ഇല്ല. ആ, ലേശമുണ്ട്. ഇതെങ്ങനെയുണ്ടായിരുന്നു? അത് നന്നായിട്ടുണ്ടല്ലേ? മാണിക്കച്ചിറകുള്ള ഭാരത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീതി കുതിച്ചുപോയി. കണ്ടു മലനിര. ഓഹോ